നമസ്കാരം. സിനിമകൾ നമ്മൾ ധാരാളം കാണാറുള്ളവരാണ്. ചില സിനിമകൾ കാണുമ്പോൾ അങ്ങനെയൊന്നും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടാകുമോ എന്ന് ചിന്തിക്കും. നടന്ന സംഭവങ്ങളെ അടിസ്ഥാനമാക്കി ചില സിനിമകൾ പുറത്തിറക്കിയിട്ടുണ്ട്. പക്ഷേ സിനിമകൾ പുറത്തിറങ്ങിയതിന് ശേഷം അത്തരത്തിൽ യാഥാർത്ഥ്യങ്ങൾ സംഭവിക്കുന്നത് അപൂർവമാണ്. കള്ളൻ പ്രസാദിനെ മലയാളികൾ മറന്നു കാണില്ല. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത് 2017 പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് തൊണ്ടിമുതലും ദൃക്സാക്ഷി. ഈ സിനിമ കാണാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. മാലമോഷണത്തിന് പിടിയിലാകുന്ന ഫഹദിന്റെ കഥാപാത്രമാണ് സിനിമയിലെ ഹൈലൈറ്റ്. മോഷണം നടത്തി പിടി വീഴുമെന്നാകുമ്പോൾ മാല വിഴുങ്ങി തെളിവ് നശിപ്പിക്കുന്ന ചിത്രം ആരുടെയും മനസ്സിൽ നിന്നും അത്ര പെട്ടെന്നൊന്നും മാഞ്ഞു പോകില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് ഭാര്യയും ഭർത്താവും ഓടിയതും ഇതിന് പിന്നാലെ ഓടിയതും നമ്മൾ കണ്ട് കഴിഞ്ഞതാണ്. തൊണ്ടി മുതൽ വിഴുങ്ങി പ്രസാദ് എന്തൊക്കെ ചെയ്തിട്ടും കുറ്റം സമ്മതിക്കുന്നില്ല. അവസാനം എക്സ്റേയിൽ വയറിൽ കിടക്കുന്ന മാല തെളിയുന്നു. ഈ സമയം കുറ്റം സമ്മതിച്ചിരിക്കുന്ന പ്രസാദിനെ മലയാളികൾ മറക്കില്ല. പിന്നീട് തൊണ്ടി മുതൽ വീണ്ടെടുക്കാനുള്ള പോലീസിന്റെ ശ്രമങ്ങളാണ് ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഇത് ഒരു കഥയാണെന്നും ജീവിതത്തിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നും വിശ്വസിക്കുന്നവരാണ് കൂടുതലും. എന്നാൽ ഇവിടെയാണ് നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരു യാഥാർത്ഥ്യമുണ്ടാകുന്നത്. യഥാർത്ഥ ജീവിതത്തിലും ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച കള്ളൻ പ്രസാദും സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിച്ച പ്രസാദും ഉണ്ട്. ഇവിടെയും ദൃക്സാക്ഷിയുടെ പിടി വീഴുമെന്നായപ്പോൾ പ്രതി തൊണ്ടി മുതൽ വിഴുങ്ങി. ഈ സിനിമയിലെ പോലീസുകാരുടെ സമാന അവസ്ഥയിലാണ് ഇപ്പോൾ തമ്പാനൂർ പോലീസ്. സിനിമാ സ്റ്റൈലിൽ തൊണ്ടി മുതൽ വിഴുങ്ങിയ പ്രതിയിൽ നിന്നും അത് വീണ്ടെടുക്കാൻ 2 ദിവസമായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാത്തിരിക്കുകയാണ് പോലീസ്. 3 വയസ്സുകാരിയുടെ 4 ഗ്രാം വരുന്ന കൊലുസ് വിഴുങ്ങിയെന്ന കേസിൽ അറസ്റ്റിലായ പൂന്തുറ പള്ളിത്തെരുവ് TC 46/422 മുഹമ്മദ് സിദ്ദിഖിൽ നിന്നും തൊണ്ടി വീണ്ടെടുക്കാനാണ് പോലീസ് കാത്തിരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് തമ്പാനൂർ ബസ് ടെർമിനലിൽ കാഞ്ഞിരക്കുളത്തേക്കുള്ള സ്റ്റോപ്പിലായിരുന്നു സംഭവം. പാലക്കാട് നിന്ന് എത്തി നെയ്യാറ്റിൻകരയിലേക്ക് ബസ് കാത്തുനിന്ന കാരോട് സ്വദേശി അജികുമാറിൻ്റെയും മിനിയുടെയും മകളുടെ സ്വർണ്ണ കൊലുസാണ് മോഷ്ടിച്ചത്. കൊലുസ് മോഷ്ടിക്കുന്നത് മാതാപിതാക്കൾ കണ്ടതോടെ മുഹമ്മദ് സിദ്ദിഖ് കടന്നു കളയാൻ ശ്രമിക്കുകയായിരുന്നു. നാട്ടുകാരും പോലീസും പിടികൂടുമെന്നായപ്പോൾ ഇയാൾ മോഷണം മുതൽ വിഴുങ്ങുകയായിരുന്നു. സിനിമയിലെ പോലെ തന്നെ ഇവിടെയും എക്സ്റേ എടുപ്പും മറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും സാധനം തിരിച്ചു കിട്ടിയതിൽ നമുക്കൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഒരു ശുഭാന്യം തന്നെ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വെബ് ഡെസ്ക് തത്വമായി.